ഇന്നലെ പുന്നമടയിലുണ്ടായ ഹൗസ് ബോട്ട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ചേർന്ന തുറമുഖ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ യോഗത്തിലാണ് കർശന നിർദ്ദേശങ്ങളുണ്ടായത്. സുരക്ഷാ ക്രമീകരണങ്ങൾ പാലിക്കാത്ത ഹൗസ് ബോട്ടുകളുടെ രജിസ്ട്രേഷൻ നാളെ മുതൽ റദ്ദു ചെയ്യാൻ യോഗം തീരുമാനിച്ചു. ഇന്നു മുതൽ പരിശോധനാ സംഘം രംഗത്തിറങ്ങും. ലൈസൻസ് ഇല്ലാത്ത ബോട്ടുകളുടെ ഫോട്ടോയെടുത്ത് ഉടമയെ തിരിച്ചറിഞ്ഞ ശേഷം ജില്ലാ കളക്ടറും പോലീസും തുടർ നടപടികൾ കൈക്കൊള്ളുമെന്നും തുറമുഖ വകുപ്പ് ഡയറക്ടർ ഡോക്ടർ ജേക്കബ് തോമസ് പറഞ്ഞു. സേഫ്റ്റിയുടെ കാര്യത്തിൽ, പാസഞ്ചേഴ്സിന്റെ സേഫ്റ്റിയുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും പാടില്ല എന്നുള്ളതാണ് ഗവൺമെന്റിന്റെ ഒരു തീരുമാനം. ആ തീരുമാനം ഇന്നു മുതൽ നമ്മൾ നടപ്പാക്കും. സേഫ്റ്റിയുടെ കാര്യത്തിൽ വീഴ്ചകൾ ഏത് ഹൗസ് ബോട്ട് വരുത്തിയാലും അവരുടെ രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യാനും തീരുമാനിച്ചിട്ടുണ്ട്. ബോട്ട് ജെട്ടികളുടെ എണ്ണം സംബന്ധിച്ച് തുറമുഖ വകുപ്പ് കണക്കെടുപ്പ് നടത്തും. ഓരോ ബോട്ട് ജെട്ടിയിലും നിശ്ചിത എണ്ണത്തിൽ കൂടുതൽ ഹൗസ് ബോട്ടുകൾ അടുപ്പിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തും. ജീവനക്കാർക്കും ബോട്ടുടമകൾക്കുമായി വർഷം തോറും ഏകദിന പരിശീലന പരിപാടി സംഘടിപ്പിക്കാനും യോഗം തീരുമാനിച്ചു. തുറമുഖ വകുപ്പ് മന്ത്രി കെ ബാബുവിന്റെ നിർദ്ദേശപ്രകാരം ആലപ്പുഴയിൽ ചേർന്ന യോഗത്തിൽ തുറമുഖ വകുപ്പ് ഡയറക്ടർ, പോർട്ട് ഓഫീസർ, രജിസ്ട്രിംഗ് അതോറിറ്റി ചീഫ് സർവേയർ, ചീഫ് എക്സാമിനർ, പോർട്ട് കൺസർവേറ്റർ തുടങ്ങിയവർ പങ്കെടുത്തു. ഇന്ത്യ വിഷൻ, ആലപ്പുഴ.